ഹായ്, ഞാൻ ബീന ധർമ്മൻ. ഞാൻ ചിലപ്പോൾ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, എനിക്ക് ഈ സൊസൈറ്റിയെ, ജീവിതത്തെ, മനുഷ്യരെ ഒക്കെ വളരെ ഇഷ്ടമാണെന്ന്. അതുപോലെ പ്രകൃതിയെയും. ഈ ഈശ്വരീയത, പിന്നെ ഹീലിംഗ് എന്ന് പറയുന്നതൊക്കെ പ്രകൃതിയുമായി നമ്മൾ ശരിക്ക് ഇണങ്ങി ആസ്വദിച്ച് അറിഞ്ഞ് ശ്വാസം വലിച്ച് ആ ഒരു എൻജോയ്മെൻറ്റ് നടത്തുമ്പോൾ നമ്മളിലുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ളതെല്ലാം അങ്ങ് പുറത്തോട്ട് പോയി വളരെ സുഖമുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അത് എവിടെയാണെങ്കിലും, എവിടെയുള്ളവരായാലും പ്രകൃതിയുമായി ആ ഒരു ഇണങ്ങിയുള്ള സമയം സ്പെൻഡ് ചെയ്യേണ്ടത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായി തന്നെ കണ്ടാൽ മറ്റ് പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മാറ്റം ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്.